ഇന്ന് നമുക്ക് ഓട്സ് കൊണ്ട് ഒരു ഓംലെറ്റ് ഉണ്ടാക്കാം. അതിനുവേണ്ടി നമുക്ക് ഒരു കപ്പ് ഓട്സ് എടുക്കുക. ഒരു കപ്പ് നിറയെ നമുക്ക് ഓട്സ് എടുക്കാം. ഇത് നന്നായി പൊടിച്ച് ഒരു 15 മിനിറ്റ് വെള്ളമൊഴിച്ച് കുതിർക്കാൻ വെക്കണം. നന്നായി കുതിർന്നാലേ ഓട്സിന് ഈ ഓംലെറ്റിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഇട്ട് നമുക്ക് നന്നായി പൊടിച്ചെടുക്കാം. ഇപ്പോൾ പൊടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ബൗൾ എടുത്ത് അതിലേക്ക് അത് ചേർത്ത് കൊടുക്കുക. ബൗളിലേക്ക് ഓട്സ് പൊടിച്ചതിട്ട് അതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് ഓട്സാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് നമ്മൾ ഒരു കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുന്നു. ഇനി നമുക്ക് അത് നന്നായി മിക്സ് ചെയ്യുക. ഒരു 15 മിനിറ്റ് നേരം ഇത് നന്നായി കുതിരാനായി അനുവദിക്കുക. നന്നായി കുതിർന്നാലേ ഓട്സ് ഓംലെറ്റ് ഉണ്ടാക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇനി നമുക്ക് ഓംലെറ്റ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു ബൗൾ എടുത്ത് അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ഇട്ട് ഒരു 1/2 ടേബിൾ സ്പൂൺ ഉപ്പുപൊടി ചേർത്ത്, 1/2 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. ഉപ്പ് കുറച്ച് അധികം ചേർത്തത് ഓട്സിൽ നമ്മൾ ഉപ്പ് ചേർക്കാത്തത് കൊണ്ടാണ്. എല്ലാം കൂടി മിക്സ് ചെയ്യുക. ഇപ്പോൾ ഓട്സിൻ്റെ ബാറ്റർ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്, നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. ഇപ്പം ഇതിലേക്ക് നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. ഇനി ഒരു ചെറിയ സവാള പൊടിയായി അരിഞ്ഞതും ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക്, 1 കഷ്ണം ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, കുറച്ച് മല്ലിയില. ഇനിയിപ്പോൾ ഓരോന്നായി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ ഇത് തിക്ക് ബാറ്ററായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമ്മളിത് സ്പൂൺ കൊണ്ട് നന്നായി ബീറ്റ് ചെയ്ത് നല്ല സോഫ്റ്റ് ആക്കണം. സോഫ്റ്റ് ലൂസാക്കണം. നല്ല ലൂസായ ബാറ്റർ കൊണ്ട് ഉണ്ടാക്കിയാലേ ഓംലെറ്റ് ഉണ്ടാക്കിയാലേ അതിന് ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. ഇപ്പം നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. 1 മിനിറ്റ് ഇങ്ങനെ അടിച്ചെടുക്കണം. ഇപ്പോൾ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ കത്തിച്ച് അതിലേക്കൊരു പാൻ വെച്ച് പാൻ ചൂടാവുമ്പോൾ നമുക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് നമുക്ക് ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. ബാറ്ററിൻ്റെ പകുതിയാണ് ഇവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് 2 ഓംലെറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കാം. പകുതി ചേർത്ത് കൊടുത്ത് പതുക്കെ ഒന്ന് അനക്കി കൊടുക്കുക. പരത്തേണ്ട ആവശ്യമില്ല. ഇത് നന്നായിട്ട് വേകണം. ഒരു 3 മിനിറ്റ് നമ്മളിത് വേവിക്കണം. എന്നാലിത് നന്നായിട്ട് മുരിയുള്ളൂ. 2 സൈഡും നന്നായിട്ട് മുരിഞ്ഞ് വരണം. അതുവരെ നമുക്ക് ഇത് മൂടി വെച്ച് വേവിക്കാം. ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഒരു 3 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് മരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിടാം. ഇനി ആ വശവും നന്നായിട്ട് മുരിയുന്നവരെ ഒരു 2-3 മിനിറ്റ് വെയിറ്റ് ചെയ്യാം.
അപ്പോൾ നന്നായിട്ട് ആ വശവും മുരിഞ്ഞിട്ടുണ്ട്. നമുക്കിങ്ങനെ തിരിച്ചും മറിച്ചുമിട്ട് നന്നായിട്ടിത് മുരിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഓംലെറ്റിന് സ്വാദുണ്ടാവുള്ളൂ. അത് റെഡിയായിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ബാറ്ററും നമുക്കിതേപോലെ ഒരു ഓംലെറ്റും കൂടി ഉണ്ടാക്കാം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒരു കപ്പ് ഓട്സ് കൊണ്ട് രണ്ട് ഓംലെറ്റ് നമ്മൾ ഉണ്ടാക്കി. ഇത് ഹെൽത്തിയായ ഒരു ഫുഡാണ്. ഇതുകൊണ്ട് നിങ്ങളും ഇത് ട്രൈ ചെയ്യുക.